വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മെല്ലോസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾ എക്സ്ട്രാ ഉണ്ട് കൂടെ പുറകില്. ഹൈ വർണ്ണവനെ, ഹൈ വർണ്ണ ജൂനി. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്ട്. നമ്മുടെ ബർത്ത്ഡേയുടെ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് നമ്മൾ തുടങ്ങുവാണ്. അപ്പൊ ഫസ്റ്റ് ഷോപ്പിംഗിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും എന്റെ ലിഫ്റ്റിന് കൂടുതലാന്ന് കമന്റ് ഇട്ടിരുന്നത്. ഓൾറെഡി ഇവിടെ ഞാൻ കമന്റ് ഇട്ട് മടുത്തിരിക്കുവാണ് കൂടുതലാന്നുള്ളത്. അവിടെ നിങ്ങളാരും കമന്റ് ഇട്ടിരുന്നത്? ഓക്കെ, ശരി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പുതിയ ഷെയറാണ്, എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാം. എങ്ങനെയുണ്ട് കേട്ടേ? കുറച്ചുകൂടി പോയി മാച്ച് കളയാനും പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഞങ്ങള് കൂത്താട്ട് കൊടുത്തോട്ട് പൊക്കോണ്ടിരിക്കണം. നമ്മുടെ സ്ഥിരം കട, നമ്മള് അല്ലുവാവേന്റെ തെച്ചുട്ടിയുടെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്ന കടയാണ് നമ്മുടെ ഫ്രൈഡേ സ്റ്റോർ. അപ്പൊ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. അവിടെ പോയിട്ട് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുക്കാനുണ്ട്. നമ്മുടെ പിന്നെ തെച്ചുട്ടിയുടെ ബർത്ത്ഡേയുടെ ഡ്രസ്സൊക്കെ തയ്ച്ച് കിട്ടിയിട്ടോ. ഇനി കിട്ടാ, കയ്യിലോട്ട് കിട്ടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്ത് ഭാഗമായിട്ട് അല്ലെങ്കിൽ തെച്ചുട്ട് നോക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഫുൾ കാണാം. ആ, അപ്പം ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മള് ബർത്ത്ഡേയുടെ രാവിലെ അമ്പലത്തിൽ പോകുമല്ലോ. അപ്പൊ അന്ന് പോകുമ്പം തെച്ചുട്ടിക്ക് എനിക്ക് ഇടാനായിട്ടുള്ള ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്. മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ തയ്ക്കാൻ കൊടുക്കാൻ ആണ് ഫസ്റ്റ് പോകണത്. കട അടച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, നോക്കാം. നമുക്ക് അത് കൊടുത്തിട്ട് പിന്നെ ബാക്കി നമുക്ക് പർച്ചേസിംഗിൽ പോവാം അല്ലേ. നമ്മുടെ തുണിക്കട പറഞ്ഞല്ലോ, തുണിക്കട. അവിടെ അമ്മ എന്നാ ചെയ്യുക? തുണി തയ്ക്കാൻ കൊടുത്തു. അമ്മ എന്താ ചെയ്തത്? തുണി തയ്ക്കാൻ കൊടുത്തു. ബാവയ്ക്ക് അളവെടുക്കണ കണ്ടാല്, യശ്കുരുവിന് അളവെടുക്കണു. യശ്കുരുവിന് അളവെടുക്കണു. കുഞ്ഞു കടയാണേ. ഫോണ് കാണാനോ? ഫോണ് എന്നാ കാണണേ? ഫോണില് വാവയല്ല, വാവന്റെ അങ്ങ് നോക്കിയാ പോലെ. വാവ ബാബ ചിരിച്ചത്, ബാബ അളവെടുക്കുമ്പോ ചിരിച്ചോണ്ടിരിച്ചു. നമ്മളെപ്പോണ്ടല്ലോ ഡ്രസ് തയ്ക്കാൻ കൊടുത്തു, കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ നിങ്ങൾ ചെറുതായിട്ട് സാമ്പിൾ കാണിക്കാം. ലൈനിങ് എടുക്കാൻ പോണേ. ഇനി രാവിലെ അമ്പലത്തിൽ പോകാൻ പട്ടുപാടിയുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ എടുക്കാൻ പോയതാണ്. അല്ല, കളയില്ല കേട്ടോ പോന്നെ. അപ്പൊ ബ്ലൗസ് തികയത്തില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണമല്ലോ. ബ്ലൗസ് തികയത്തില്ല, ബ്ലൗസിന്റെ തുണിയും കൂടി എടുക്കാൻ പോയപ്പോ. അപ്പൊ അങ്ങനെ പോകട്ടെ. ഇവിടെ നമ്മുടെ കൂത്താട്ടടുത്തുള്ള പഠിക്കാൻ അമ്മച്ചി ഇവിടെ ഉണ്ട്. ഇവിടെ ദേവമാത അല്ലേ, അമ്മച്ചിയുടെ ദേവമാത ഹോസ്പിറ്റലിലുണ്ട്. അമ്മച്ചിയുടെ കൂട്ടുകാരി അവിടെ ഉണ്ട്. അപ്പൊ അവിടെ അമ്മച്ചി ഇരിക്കും. അപ്പൊ നമ്മളെല്ലാം കഴിയാറ് ഇറങ്ങാൻ നേരത്തെ അമ്മച്ചി നമ്മൾ കൂട്ടിയിട്ട് പോകാന്ന് ഓർത്തിട്ടാ. അപ്പൊ നമ്മളിവിടെ കൂത്താട്ടുകുളം പഠിക്കൻസ് പോയിട്ട് നമുക്ക് ആ ഒരു ബ്ലൗസിന്റെ പീസ് നോക്കാം. ആള് മാറി ഫ്രണ്ടിട്ട് വന്നു വെച്ചോട്ട് കൊറേ. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഞങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നോക്കിയ സമയത്ത് കോപ്പറേറ്റ് കാണിച്ചു. കാരണം ആ ഒരു തുണിക്കടയിൽ പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോപ്പറേറ്റ് വരുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അത് രണ്ടാമതൊന്നും എഡിറ്റ് ചെയ്യാൻ കയറ്റിയിട്ട് അതിൻ്റെ സൗണ്ട് കളഞ്ഞിട്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്താ പറയാമെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതുങ്ങളെല്ലാം കൂടി ഞാൻ ലിഫ്റ്റ് കിട്ടുന്നു എന്നെ കളിയാക്കി കൂടിപ്പോയി ഇവരെ കളിയാക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാച്ചുകളായിരുന്നു ശ്രമിച്ചു. അത് മറ്റേ വാട്ടർ പ്രൂഫും ആയി, അതുപോലെ അങ്ങനത്തെ ഒരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അത് പകുതി പോയി, പകുതി പോയില്ല എന്നൊരു അവസ്ഥ ഇരുന്നുകൊണ്ടിട്ടേ ഭയങ്കര ബോറായിപ്പോയി. പിന്നെ ഞാൻ ഫുൾ അങ്ങ് മാച്ച് കളയേണ്ടി വന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറയണത് കേട്ടോ. അല്ലോ, എന്താ ചുട്ടിന് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കട ചെന്നപ്പം ഇത്രയും ഇതുപോലെ ഇങ്ങനെ ഇവിടെ സാരിയൊക്കെ വിടർത്തിടാനുള്ള സ്ഥലമുണ്ടല്ലോ. അപ്പം രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ട കഴിഞ്ഞ് ഭയങ്കര കളിയായിരുന്നു. പിന്നെ വേറെ കാര്യമുണ്ട്, ശരിക്കും ഞങ്ങൾ അമ്മച്ചീനെ അമ്മച്ചിയുടെ കൂട്ടുകാരുടെ അടുത്ത് നിന്ന് കൂട്ടാൻ വേണ്ടി ഇരുന്നത്. പക്ഷെ ഞങ്ങൾ നോക്കിയപ്പോൾ അമ്മച്ചി ഈ കടയിലുണ്ടായിരുന്നു. ഈ കടയിൽ വെച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും മുട്ടി. അമ്മച്ചി അമ്മച്ചിയുടെ കൂട്ടുകാർ ഈ കടയിലുണ്ടായിരുന്നു. ഞങ്ങൾ കയറി വന്നപ്പോഴേക്കും അവരെ കണ്ടു. പിന്നെ ഞങ്ങൾ പിന്നെ ബാക്കി എല്ലാ കടയിലൊക്കെ കയറിയപ്പോഴും അമ്മച്ചിനെ കൂട്ടിക്കൊണ്ടായിട്ട് ഞങ്ങൾ പോയത്. ഞങ്ങൾ
ഇല്ല പറഞ്ഞില്ല ഒരുമിച്ചായി. രാവിലെ അല്ലല്ലോ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞല്ലേ ശുശ അല്ലോ അല്ലേ പൈസ കൊടുക്കാൻ നിൽക്കാണ്. എവിടെയാ നമ്മൾ വന്നേക്കണേ? എവിടെ ഇത്? അങ്ങനെ നമ്മൾ അവിടുത്തെ പട്ടുപാടേൻ്റെ ബ്ലൗസും കാര്യങ്ങളൊക്കെ തയ്ക്കാൻ കൊടുത്തതിന് ശേഷം നേരെ പോയത് ഒരു ബേക്കറിലോട്ടാണ്. കാരണം നമ്മൾ വൈകുന്നേരം ചായ കുടിച്ചിട്ട് മാത്രമേ ഇറങ്ങിയുള്ളൂ. അപ്പോൾ വിശന്നുകൊണ്ടിട്ട് നമ്മൾ ഒരു ഫ്രൂട്ട് സലാഡ് കഴിക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ മൂന്നര ഫ്രൂട്ട് സലാഡായിട്ട് ഓർഡർ ചെയ്തത്. എട്ടെനിക്ക് വേണ്ട സാൻഡ്വിച്ചാന്ന് തോന്നുന്നു. അല്ലുകുഞ്ഞു ഇതൊന്നും കഴിക്കാത്തതുകൊണ്ട് ലേസാണ് വാങ്ങിച്ചു കൊടുത്തു. ഒന്നും കഴിക്കില്ല, പിന്നെ ഫ്രൂട്ട് കുളിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് അവന് ലേസും വാങ്ങിച്ചു കൊടുത്തു. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ പിള്ളേരുടെ സ്റ്റോറായ ഫ്രൈഡേ സ്റ്റോറിലോട്ട് പോയത്. നടത്തി കടന്നു ഇങ്ങോട്ട്. അപ്പം ഈ കാണാൻ ആയിട്ട് കൂത്താട്ടുള്ളത് ഫ്രൈഡേ ഷോപ്പ്. അപ്പം കുട്ടികളുടെ മാത്രം ഐറ്റംസ് ഒക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ ബാക്കി ഷോപ്പിംഗ് ഒക്കെ ഇവിടെ നിന്നാണ് ചെയ്തത്. ആ അങ്ങനെ കാലേ കയറത്തില്ല. അത് അതിൽ നിന്ന് ഇറങ്ങ്, അത് അങ്ങനെ കയറാൻ പറ്റത്തില്ല. ദച്ചുട്ടിയുടെ അടുത്ത് പോയിരിക്കേ, ദച്ചുട്ടിയുടെ അടുത്ത് പോയിരിക്കേ. ഒരാളോടെ വൻ അലമ്പായി അവിടെ നിന്ന് അഞ്ചാറ് കാലെടുത്ത് കൈ പിടിച്ചിട്ട് ഇത് മുഴുവൻ വേണമെന്നാ പറഞ്ഞേ. ഈ കട കേട്ടാ കൊള്ളൂല്ല. ഏത് കടയല്ല കേട്ടാ കൊള്ളുന്നത്? ഇറങ്ങാൻ വയ്യ. നാളെ വരുവേ അല്ലു അവനെ. നാളെ വരും രാവിലെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മള് ചൂടിക്ക് പർച്ചേസ് ചെയ്തത്. ബർത്ത്ഡേക്ക് വേണ്ടി ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിട്ട് ജീൻസും ജീൻസിന്റെ ഒരു ഷോർട്സും ടോപ്പും ആണ്. അപ്പൊ നമ്മള് ലേറ്റ് ആയിട്ട് വന്നുകൊണ്ടിട്ട് തന്നെ അധികം മൈൻഡപ്പ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനിയും ബർത്ത്ഡേ വീഡിയോസ് ഒക്കെ പുറകെ വന്നിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണുക. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. ബൈ ബൈ.